ഇളം ചായങ്ങളും കടും ചായങ്ങളും നിറഞ്ഞ എന്റെ ആകാശം. ഉദയാസ്തമയങ്ങൾ നിർവചിക്കപ്പെടുന്നു പലകുറിയെങ്കിലും അർത്ഥശൂന്യമായ, വർണ്ണശൂന്യമായ, മോഹഭംഗങ്ങളേറ്റ, ചിന്നിച്ചിതറിയ മേഘക്കൂട്ടങ്ങളാണ് അനവധി. കാഴ്ചകൾ മങ്ങിയ, വർണ്ണങ്ങൾ നഷ്ടപ്പെട്ട, ദുഃഖസാന്ദ്രമായ ഉദയാസ്തമയങ്ങളാണ് അനവധി. നാനാവർണ്ണങ്ങളാൽ സാന്ദ്രമാണ് എൻ മനം. അവയിങ്ങനെ അസ്തമയ മേഘങ്ങൾ പോൽ ചിന്നിച്ചിതറിക്കിടപ്പുണ്ട്, അടുക്കും ചിട്ടയുമില്ലാതെ. രാഗസാന്ദ്രമായ ആ 100 വർണ്ണങ്ങൾക്ക് മഴവില്ലിൻ ചാരുതയാണ്. ഇളം ചായങ്ങളുണ്ട്, കടും ചായങ്ങളും, ഉദയങ്ങളും അസ്തമയങ്ങളുമുണ്ട്. നിർവചിക്കപ്പെട്ടവയുമുണ്ട്, അർത്ഥപൂരിതമായവയുണ്ട്. എന്നാൽ അർത്ഥശൂന്യമായവയാണേറെയും. ആകാശമേഘങ്ങളെ കണ്ടാൽ അവ ഓരോന്നും ഓരോ കഥ രചിക്കും പോലെയുണ്ട്. എഴുതി വരുമ്പോൾ തന്നെ ആ ഭാവമാറ്റങ്ങൾക്കൊപ്പം മേഘങ്ങളുടെ രൂപവും ഭാവവും വർണ്ണങ്ങളും മാറിമറിയുന്നു. അതുപോലെ മനുഷ്യ മനസ്സുകളും. മാനത്തുനിന്ന് അടർന്നു വീഴുന്ന ഒരു താരകം എന്നോടിതാ മൗനമായി ചോദിക്കുന്നു, സ്വപ്നങ്ങൾ 7 വർണ്ണപ്പൂക്കളായി വിരിയുന്ന നാടാണ് ഭൂമി എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അവിടെ ഓരോ സദ്ഹൃദയത്തിലും ദൈവമുണ്ടത്രേ. ഞാൻ വരട്ടെ നിങ്ങളുടെ ലോകത്തേക്ക്. എന്നും പുഞ്ചിരി മാത്രം പൊഴിക്കുന്ന ഒരു പനിനീർ പുഷ്പം എനിക്ക് വേണ്ടി നിങ്ങൾ കരുതി വയ്ക്കുമോ? അതിൽ എൻ്റെ ഒരു കണ്ണുനീർ തുള്ളി നിറച്ച് എന്നെ കൈയൊഴിഞ്ഞ ആ നീലാകാശത്തിന് തിരിച്ചു നൽകുവാൻ വേണ്ടിയാണ്. നിറം മാറും കാലം തൻ നിറങ്ങൾ ചാലിച്ചിടവേ, നിറം മങ്ങിയ ചായക്കൂട്ടിൽ നിന്നു തീർപ്പൂ വെൺചിത്രങ്ങളും തെളിവൂ സാന്ദ്രമാം വർണ്ണജാലങ്ങളും. മനുഷ്യനേത്രങ്ങൾക്ക് കാണാൻ കഴിയാത്ത വർണ്ണങ്ങളുമുണ്ട് ഈ ലോകത്തിൽ. എന്റെ മാരിവില്ലിൽ നിങ്ങൾ കാണാത്ത വർണ്ണങ്ങൾക്കെണ്ണമില്ല. മായുന്ന ഒരു മാരിവില്ലാണ് ഞാൻ. കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷേ സ്വന്തമാക്കാൻ ആരുമില്ല. അവൾക്ക് സ്വപ്നങ്ങളില്ല. വർണ്ണങ്ങളുണ്ട്, കണ്ണുനീർ തുള്ളികളുണ്ട്. അവ ഉള്ളിൽ ഒളിപ്പിച്ച് ക്ഷണികമായി വാനിൽ വിരിഞ്ഞ് പുഞ്ചിരി തൂകി മാഞ്ഞു പോകാനാണ് വിധി. സ്നേഹിക്കാൻ പലർക്കും കഴിയും, പക്ഷേ കൂടെ ചേർത്ത് നിർത്തുവാൻ വളരെ കുറച്ചു പേർക്കേ കഴിയൂ. വിരലിൽ എണ്ണാവുന്നവർ. എല്ലാ ചായങ്ങളെയും അലിയിച്ചു കളയുന്ന ചില മഴകളുണ്ട്, മേഘങ്ങളില്ലാതെ പെയ്യുന്നവ. വേനൽ മഴയും കാലം തെറ്റി പെയ്യുന്നുണ്ടിവിടെ. മനുഷ്യ മനസ്സുകൾ പോലെ അടിക്കടി നിറം മാറുന്ന നീലാംബരവും. ഋതുക്കൾ മാറും, വീണ്ടും വസന്തം വരും, വീണ്ടും പൂക്കൾ പുഷ്പിക്കും. നിറങ്ങൾ മാറിയേക്കാമെങ്കിലും ചില ഋതുക്കൾ വീണ്ടും വന്നു പോകാം. ചില വർഷകാലങ്ങൾ വീണ്ടും തോർന്നൊഴിയാം. അതുപോലെ ചില ഗ്രീഷ്മങ്ങളും ശരത്കാലങ്ങളും കാറ്റ് വിളിക്കുന്ന ദിക്കിലേക്ക് ഒഴുകിയാലും അനേകം വർണ്ണങ്ങളിൽ അലിഞ്ഞു ചേർന്നാലും തിര ഒരിക്കലും തീരത്തെ മറക്കുന്നില്ല. കാരണം കണ്ടെത്തി വന്നെത്തി നോക്കിപ്പോവും. ഒരു മുകിലായി നീ മെല്ലെ അകന്നു പോകുമ്പോഴും ഒരു മാരുതനായി നിന്നരികിലണയാറുണ്ട്. ഒരു തിരയായി ഞാൻ മെല്ലെ അകന്നു പോകുമ്പോഴും ഒരു കരയായി നീ എന്നെ അണയ്ക്കാറുണ്ട്. തിര പിണങ്ങി തീരങ്ങൾ തേടിപ്പോയാലും തന്നിലേക്ക് അടുപ്പിക്കുന്ന സമുദ്രത്തിന്റെ പ്രണയം. ചില വർണ്ണങ്ങൾ ചേർത്ത് വയ്ക്കണം, ചില ഭാഗങ്ങൾ മുറിച്ചു കളയണം. ജീവിതം അങ്ങനെയാണ്, സുന്ദരമായി വാർക്കുന്നത്. ചേർത്തു പിടിക്കലും വിട്ടുകൊടുക്കലും ഒരുപോലെ ആവശ്യമാണ്. ചില വർണ്ണങ്ങൾ ആഴത്തിൽ വരയ്ക്കണം, എന്നാൽ വേദനിച്ചാലും ചില ഇഷ്ടങ്ങളെ കൈയൊഴിയാനും കഴിയണം. പല നിറങ്ങളും തെളിയുന്നത് കാലങ്ങൾ പഴകുമ്പോഴാ. ചിലതൊക്കെ കാലം മായ്ച്ച് പുതിയ ചിത്രങ്ങൾ എഴുതാൻ ശ്രമിക്കുമ്പോൾ അതിനുള്ള മഷി നമ്മൾ തന്നെ നിറച്ചു കൊടുക്കണം. ചുവരുകൾക്ക് ചായം പൂശും പോലെയാണ് ബന്ധങ്ങൾ. ചില വർണ്ണങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ പുതിയ ചായങ്ങൾ തേക്കാറുണ്ട്. പുതിയ ചായങ്ങളുടെ വിസ്മയ കാഴ്ചകളിൽ മനം മയങ്ങി നിൽക്കുമ്പോൾ പുതിയ വർണ്ണങ്ങൾ പഴയ ചായങ്ങളുടെ മാറ്റു കുറയ്ക്കാതെ നോക്കണം. സഞ്ചരിച്ചത് ഞാനല്ല, കാലമേ, നീയാണ്
നീ അകലും തോറുമെന്നിൽ പല വർണ്ണങ്ങളും വാരി വിതറിക്കൊണ്ട്. എന്നിട്ടും പഴി എനിക്ക്, എൻ പ്രിയപ്പെട്ടവർക്കായി എല്ലാം ഹോമിച്ച് ഞാനീ അവസാന ശിശിരവും കാത്ത് തളർന്നിവിടെ നിൽക്കുമ്പോൾ